ഹലോ വെൽക്കം ബാക്ക് ടു ചാനൽ കെ എം മോംസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ സർബത്ത് കേട്ടോ, വേറെ ഒന്നുമല്ല. സർബത്താണ്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് നോക്കാം. അതുകൊണ്ടൊരു സർബത്ത് കലക്കിയതും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ആൾ എന്ന ഓപ്ഷൻ അമർത്തി വയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 50 ഗ്രാം നറുനീണ്ടി വേരാണ്. ഇത് നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അവിടുന്ന് മേടിച്ചാൽ മതി. എന്നിട്ട് അത് മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടോ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്. അഴുക്കും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാവണതല്ലേ, അപ്പോൾ മണ്ണും പൂഴിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനും ഇതൊന്ന് കുതിർന്ന് കിട്ടാനും വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് 3 ഏലക്കായ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് പൊടിക്കുക, അല്ലെങ്കിൽ ഇടികല്ല് വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു അടികട്ടിയുള്ള ഒരു പാത്രമാണ്. അടികട്ടിയുള്ള പാത്രം എടുക്കാവും നല്ലത് കേട്ടോ. അതിന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുക്കറാണ്. അതിലേക്ക് 6 കപ്പ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 240 ml കപ്പാണ്. അതിന് 6 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇവിടെ പൊടിച്ച് വെച്ച ആ വേര് ഇട്ട് കൊടുക്കാം കേട്ടോ, നറുനീണ്ടി വേര്. ഇനിയിപ്പോൾ 6 കപ്പ് വെള്ളമല്ലേ എടുത്തിരിക്കണം. അപ്പോൾ നമുക്ക് 5 കപ്പ് പഞ്ചസാര വേണം കേട്ടോ. ഞാൻ ഇതിൽ 4.5 കപ്പ് പഞ്ചസാര ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ആവശ്യമുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ തിളച്ച് വരണം, പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ 1/2 കപ്പ് പഞ്ചസാര എടുത്ത് മാറ്റി വെച്ചത് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറിലാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇത് പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരട്ടെ. ഇത് എപ്പോഴും ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. പഞ്ചസാര ഒന്ന് അലിയുന്ന വരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി അത് ഇതായിക്കോളും. എപ്പോഴും ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ പഞ്ചസാര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇത് തിളച്ചിട്ട് ഒരു 10-20 മിനിറ്റൊക്കെ നമുക്കിത് വെക്കണം കേട്ടോ. അത് തിളച്ചിട്ട് ആ 6 കപ്പ് വെള്ളം ഒഴിച്ചത് 2 കപ്പ് നമുക്ക് വെറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് 10-20 മിനിറ്റൊക്കെ ആയി തിളച്ച് വരണു. അപ്പോൾ അതിൻ്റെ സത്തും ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ലൊരു മണം വരുന്നുണ്ട്. നറുനീണ്ടിയുടെ മണം അറിയാലോ, നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാരയിലൊക്കെ തോനെയൊക്കെ കുറേയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ പഞ്ചസാരയിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കളയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം വെച്ചിട്ടാ, ഈ സമയത്ത് തന്നെ ഈ ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് വീണ്ടും ഇതിൽ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അതിന് ശേഷം തിളച്ച് വരുമ്പോൾ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പോൾ പഞ്ചസാരയുടെ അഴുക്കൊക്കെ മേലെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്കതൊരു സ്പൂൺ കൊണ്ട് എടുക്കുക. നാരങ്ങ അല്ലെങ്കിൽ പിന്നെ മുട്ടയുടെ വെള്ളയാണ് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്യണില്ല. പഞ്ചസാര ഇവിടെ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ വെക്കുകയാണ് ചെയ്തത്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ചിട്ട് എടുക്കാം കേട്ടോ. നന്നായി ചൂടാറണം. അപ്പോൾ കണ്ടില്ലേ, പാകത്തിനുള്ള കട്ടിയിൽ കുറച്ചൊരു കട്ടിയുണ്ട് കേട്ടോ. അത് സ്കോഷ് പോലെയല്ലേ, നമുക്ക് വെള്ളം കലക്കി കുടിക്കാനുള്ള ഇതാണ്. നല്ല മണം, നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ഇനി ബോട്ടിലാക്കി വയ്ക്കാം. അപ്പോൾ അത് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിലിൽ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒറ്റ ബോട്ടിൽ നിറച്ചും കിട്ടി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുകൊണ്ട് ഒരു സർബത്ത് കലക്കി നോക്കാം കേട്ടോ.
കുറച്ചെടുത്ത് കലക്കി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യമുള്ളതാ അത്ര മതി കേട്ടോ. അത്ര നല്ല ഒരു ഗ്ലാസ്സിനൊക്കെ അത്ര ധാരാളമാണ്. അപ്പോൾ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസും കട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ള അത്ര ഐസും കട്ട ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളമാണ്. വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ഇളക്കണം കേട്ടോ. അതിൽ കുറച്ച് ഐസും കട്ട കൂടുതലായി. പിന്നെ നമ്മുടെ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഒന്ന് ഇളക്കാം. ഇളക്കിയിട്ട് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നാരങ്ങയുടെ ഒരു അരമുറി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നറുനീണ്ടിയുടെ വേരൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ തന്നെ സർബത്തൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴേക്കും കുടിക്കാനൊക്കെ ഉണ്ടാക്കി വയ്ക്കുക കേട്ടോ. അല്ലാതെയും കുടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. താങ്ക്